ഹായ് മച്ചന്മാരെ, ഇന്ന് നമ്മളെ ഒരു ചെറിയ ടെക് വീഡിയോ ഉണ്ടാവും. നമ്മുടെ ഒരു DC ബാറ്ററി വെച്ചിട്ട് ചെറിയൊരു വെൽഡിങ് സെറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ. വെൽഡിങ് സെറ്റിന് ആവശ്യമുള്ള ആദ്യത്തെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി ഉണ്ടാവും. ഇത് നമ്മുടെ പഴയ റേഡിയോയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാറ്ററി ഇല്ലേ, വലിയ ബാറ്ററി ഇല്ലേ, ആ ബാറ്ററി ഉണ്ടോ. അപ്പോൾ ഒരു ബാറ്ററി നമ്മൾ എടുത്തു, ഇതിൻ്റെ കവറൊക്കെ ഒന്ന് പൊളിച്ച്, ഇനി ഇതിൻ്റെ അകത്തുള്ള കാർബൺ ഉണ്ടോ നമുക്ക് ആവശ്യം. നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. പൊളിച്ചെടുക്കാം. ഈ കാർബൺ ഉണ്ട് ആവശ്യം. കാർബൺ കിട്ടിയുണ്ട് കേട്ടോ. ഒരു വുഡിൻ്റെ പീസ്, അതിനൊരു ഹോൾ അടിക്കണം നമുക്ക്. ആ ഹോളിൽ ഈ സാധനം കിടത്തിയിടാനുള്ള ഹോൾ അടിക്കാം. എടുത്ത് കളയാം കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഈ ഹോളികൂടെ കയറാവുന്ന കണ്ടീഷനായിട്ടത്. ഇത് നമുക്ക് വേണ്ടതുണ്ടല്ലോ, ഒരു 2.5-ൻ്റെ 2 വയറാണ് കേട്ടോ. ഇത് 2.5 mm വയറാണ് കേട്ടോ. ഇത് രണ്ട്, അതായത് നെഗറ്റീവും പോസിറ്റീവും ടെർമിനലിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് 2 കളർ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് കളഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ഇത് കുറച്ച് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് കിടത്തണം. ഈ ഹോളിന് ഇട്ടോ കിടത്തി ഇതിങ്ങനെ 4 സൈഡിലേക്ക് മടക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ കാർബൺ ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ട് പയ്യെ മുട്ടി കയറ്റാം. അതിനകത്ത് താഴെ വെച്ച് മുട്ടും. ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്തേ. ഇപ്പോൾ നമ്മുടെ വെൽഡിങ് റാഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വുഡിനകത്ത് ആ കാർബൺ സെറ്റ് ചെയ്താണ്, അതിൻ്റെ വയറ് പുറത്തേക്ക് ഇട്ടാണ്. ഇനി നമുക്കിത് ബാറ്ററിയിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ബാക്കി വെൽഡിങ് ഒന്ന് അടിച്ചു നോക്കാം. വെൽഡിങ് അടിച്ചു നോക്കാം. ബ്ലാക്ക് വയർ നമ്മൾ സ്ലീവ് കളഞ്ഞെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ബാറ്ററിയുടെ ടെർമിനൽ, ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇച്ചിരി പണിയാണ്. ഇത് ലൂസാണ്, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യാം.
ജസ്റ്റ് നമുക്കിതിനകത്ത് മുട്ടിയിരുന്നാൽ മതിയാം. ഇത് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ വെൽഡിങ് റാഡ് ഇരിക്കുന്ന ഭാഗം കേട്ടോ. ഇത് റെഡ് വയറാണ് കേട്ടോ, പോസിറ്റീവ് ടെർമിനലിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളത്. അതിൻ്റെ മറ്റേ അറ്റം എടുത്തിട്ട് നമ്മളിത് ഇതിൻ്റെ സ്ലീവ് കളഞ്ഞ് നേരെ ഇതുമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. പ്ലയറിനെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇനി വേണ്ട അതെ വയറിന് ഇച്ചിരി നീട്ടമുള്ളതാണ് അങ്ങനെ കിടക്കണത്. നീട്ടം കൂടുതലായിട്ടാട്ടോ. ഒന്ന് ചുറ്റിയെടുത്തേക്കാം. ചുറ്റിയെടുത്തേക്കാം. ഇതിൻ്റെ മറ്റേ അറ്റം, നെഗറ്റീവ് ടെർമിനലിൻ്റെ മറ്റേ അറ്റം എന്തെങ്കിലും എടുത്തു നമ്മൾ ഇവിടെ നമ്മളേ ഒരു ക്ലിപ്പ് സെറ്റ് ചെയ്യണം. ചെറിയ ക്ലിപ്പാണ് കേട്ടോ. ക്ലിപ്പ് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഒരു കഷ്ണം പൈപ്പ് മുറിച്ചാണ്ടത്, ഇരുമ്പിൻ്റെ പൈപ്പ്. ഇത് നമുക്കൊന്ന് വെൽഡിങ് അടിച്ച് നോക്കാം അങ്ങനെ വെച്ച്. അപ്പോൾ നമ്മുടെ ഈ ക്ലിപ്പ് ഒരു സൈഡിൽ നമുക്ക് പിടിപ്പിക്കാം. ക്ലിപ്പ് ഇതുമാതിരി പിടിപ്പിച്ചു. ഈ ബാറ്ററി തന്നാണ് എടുത്തു. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഇച്ചിരി മറ്റേ പശയുള്ളതുകൊണ്ടാണ് അത് പിടിച്ചാണത്. പശയും തുടച്ചതായിട്ടാ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയം കേട്ടോ. മച്ചന്മാരെ നമ്മുടെ വെൽഡിങ് സെറ്റ് അത്ര സക്സസ്ഫുൾ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് സ്പോട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കൂടുതലായിട്ടൊന്നും വെൽഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വെറുതെ ആരും അനുകരിക്കുകയൊന്നും ചെയ്യണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.